ഹലോ വെൽക്കം ബാക്ക്. നമ്മുടെ 20 ഡേയ്സ് ചാലഞ്ച് ഓഫ് ഡിഗ്രി പ്രിലിംസിലെ 9 ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് 9ാമത്തെ ദിവസത്തിലെ ടെസ്റ്റാണ് നമ്മൾ ചെയ്യാൻ പോണത്. എപ്പോഴും പറയുന്ന പോലെ തന്നെ ശ്രദ്ധിച്ചിട്ട് ആൻസർ അറ്റൻഡ് ചെയ്യുക. ഫസ്റ്റ് ഓപ്ഷൻ കാണുമ്പോൾ ഒന്നുകൂടെ നോക്കുക. നമ്മൾ ഉദ്ദേശിച്ച ആൻസറാണ് ഫസ്റ്റ് ഓപ്ഷൻ എങ്കിൽ ഒന്നുകൂടെ ആലോചിച്ചിട്ട് ആൻസർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. കിട്ടിയ സമയം കൊണ്ട് തന്നെ ചെയ്യുക, പോസ് ചെയ്യാണ്ട് ചെയ്യാൻ ശ്രമിക്കുക. എല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രം ആൻസർ നോക്കുക. ഓക്കെ, അപ്പോൾ ഓൾ ദി വെരി ബെസ്റ്റ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ടെസ്റ്റൊക്കെ നന്നായിട്ട് ചെയ്തു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ മാർക്ക് എത്ര എന്നുള്ളത് കമൻറ്റ് സെക്ഷനിൽ കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ആൻസേഴ്സിലേക്ക് പോവാം. ഫൗണ്ടർ ഓഫ് യൂട്യൂബ് ഈസ് ഓപ്ഷൻ 4 ആണ്. ചാഡ് ഹേർലി, ജാവേദ് കരീം, സ്റ്റീവ് ചെൻ. ഇതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പോൾ ഓപ്ഷൻ 4 ആണ്. ഫസ്റ്റ് വെബ് ബ്രൗസർ ഈസ്, ആദ്യത്തെ വെബ് ബ്രൗസർ ഏതാണ്? മൊസൈക്ക് ആണ് അല്ലേ. ആദ്യത്തെ വെബ് ബ്രൗസർ ഓപ്ഷൻ 4 മൊസൈക്ക് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, India's first long-term fiscal policy was adopted during the term of Dash as Ministry of Finance GOI. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഫിനാൻസ് മിനിസ്റ്റർ ആരായിരുന്നു ഇന്ത്യയുടെ ആദ്യത്തെ ലോങ് ടേം ഫിസിക്കൽ പോളിസി അഡോപ്റ്റ് ചെയ്യുന്ന സമയത്ത്? ആരായിരുന്നു ആ സമയത്തുള്ള ഫിനാൻസ് മിനിസ്റ്റർ? അത് ഓപ്ഷൻ സി വിശ്വനാഥ് പ്രതാപ് സിംഗ് ആണ് കേട്ടോ. വിശ്വനാഥ് പ്രതാപ് സിംഗ് ആണ് അതിന് ആൻസർ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് എന്ന്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് 1993. ഓപ്ഷൻ ബി ആണ്. അത് പ്രീവിയസ് പലതവണ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, ഇഫ് ഐ വർ എ ബേർഡ് ഡാഷ്, ഞാനൊരു ബേർഡ് ആയിരുന്നുവെങ്കിൽ എന്താണ്? ആയിരുന്നെങ്കിൽ പറഞ്ഞിട്ട് നമ്മൾ നടക്കാത്ത കാര്യം പറയണം അല്ലേ. അങ്ങനെയുള്ള കേസിൽ അവിടെ എന്തായിരിക്കും വരിക? പാസ്റ്റ് ടെൻസ് ആയിരിക്കും വരിക കേട്ടോ. അതിൻ്റെ അടുത്ത ക്ലോസ് എന്ന് പറയുന്നത് മെയിൻ ക്ലോസ് എന്തായിരിക്കും? പാസ്റ്റ് ടെൻസ് ആയിരിക്കും. അപ്പോൾ എന്താ വരിക? അവിടെ ഓപ്ഷൻ ബി ആണ് വരിക. ഐ വുഡ് ഫ്ലൈ. സിമ്പിൾ പാസ്റ്റ് അല്ലേ ഇവിടെ ക്വസ്റ്റ്യൻ. നമ്മൾ ഇഫ് ക്ലോസ് എന്തായിരുന്നു അതുപോലെ തന്നെ ആയിരിക്കും അതിൻ്റെ മെയിൻ ക്ലോസും വരിക അല്ലേ. ഇഫ് ക്ലോസ് സിമ്പിൾ പാസ്റ്റ് അല്ലേ വരുന്നത്, അപ്പോൾ സ്വാഭാവികമായിട്ടും എന്തായിരിക്കും? സിമ്പിൾ പാസ്റ്റ് തന്നെ വരിക. അപ്പോൾ ഓപ്ഷൻ ബി ഐ വുഡ് ഫ്ലൈ. ഇഫ് ഐ വർ എ ബേർഡ് ഐ വുഡ് ഫ്ലൈ ആണ് ആൻസർ കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, 10 പേരുടെ ശരാശരി പ്രായം 29. ഇവരിൽ നിന്ന് 21 വയസ്സുള്ള ഒരാൾക്ക് പകരം 31 വയസ്സുള്ള വേറൊരാൾ വന്നാൽ ഇപ്പോഴുള്ള ശരാശരി പ്രായം എത്രയെന്നാണ് ചോദിക്കണം. നമുക്കറിയാം ആവറേജ് എന്ന് പറയുന്നത് സം ബൈ നമ്പർ ആണല്ലേ. ടോട്ടൽ എത്രയാണോ അത് ഡിവൈഡ് ബൈ ടോട്ടൽ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ശരാശരി കിട്ടും. ഇവിടെ തന്നിരിക്കുന്നത് 10 പേര് ശരാശരി പ്രായം 29 ആണ്. അപ്പോൾ ഇവരുടെ തുക എന്തായിരിക്കും? തുക കണ്ടുപിടിക്കണം എന്നുണ്ടെങ്കിൽ ശരാശരി ഇൻറ്റു നമ്പറാണ് തുക എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ആദ്യത്തെ 10 പേരുടെ ശരാശരി പ്രായം 29 ആയതുകൊണ്ട് ടോട്ടൽ സം എത്രയായിരിക്കും? ഈ 10 പേര് 290 290 ആയിരിക്കും അവരുടെ സം എന്ന് പറയുന്നത് അല്ലേ. ഇതിൽ നിന്ന് 21 വയസ്സുള്ള ഒരാൾ പോയിട്ട് പകരം 31 വയസ്സുള്ള ഒരാൾ വന്നു എന്നല്ലേ പറയണം. അതായത് 290 21 കുറച്ചിട്ട് 31 കൂട്ടിയാൽ പോരെ. അപ്പോൾ എത്ര വരിക? 300. അപ്പോൾ ഇപ്പോൾ ഉള്ള ആൾക്കാരുടെ മൊത്തം സം അല്ലെങ്കിൽ ടോട്ടൽ എന്ന് പറയുന്നത് 300 ആണ്. ഇനി അപ്പോൾ അതിൻ്റെ ശരാശരി കണ്ടുപിടിച്ചൂടെ? ആകെ 10 പേര് തന്നെയല്ലേ ഇപ്പോഴുള്ളൂ. ആകെ 10 പേരുണ്ടായിരുന്ന ഒരാൾ പോയി, അപ്പോൾ 9 ആളായി. ഈ ഒരാൾ പോയിട്ട് വേറൊരാൾ വന്നു, അപ്പോൾ ഈ 9 ആളുടെ കൂടെ പിന്നെ ഒരാൾ കൂടിയപ്പോൾ വീണ്ടും എത്രയായി? 10 പേരായി. ഇപ്പോഴും 10 പേര് തന്നെ ഉള്ളത്. അപ്പോൾ സമ്മിൻ്റെ കൂടെ നമ്മൾ 10 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കിട്ടും? നമുക്ക് ഇപ്പോഴുള്ള ശരാശരി കിട്ടും. അതായത് 300/10 വിച്ച് ഈസ് ഈക്വൽ ടു 30. അപ്പോൾ ഓപ്ഷൻ ബി ആണ് നമ്മളുടെ ഇവിടെയുള്ള ആൻസർ. ഓക്കെ, നിങ്ങൾക്കിത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ആവറേജ് എന്ന് പറയുന്നത് ഭയങ്കര സിമ്പിളായിട്ട് ടോപ്പിക്കാണ് കേട്ടോ. നമ്മളൊന്ന് അറിഞ്ഞു കിട്ടിക്കഴിഞ്ഞാൽ സുഖമായിട്ട് നമുക്ക് സ്കോർ ചെയ്യാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, സമയം 12:20.
കണ്ണാടിയിലെ പ്രതിബിംബത്തിൻ്റെ സമയം എത്രയായിരിക്കും എന്ന് ചോദിക്കണം. ഇപ്പോൾ സമയം 12:20 ഈ 12:20 11-നേക്കാളും കൂടുതലല്ലേ? അങ്ങനെയാണെങ്കിൽ ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് 23:60 ഈ 12:20 കുറച്ചാൽ മതി. 23:60 12:20 കുറച്ച് എത്ര കിട്ടുക? ഓപ്ഷൻ സി 11:40 കിട്ടുക അല്ലേ? സപ്പോസ് ഇതിപ്പോൾ 1:20 എന്നൊക്കെയാണെന്ന് വെച്ചോളൂ കേട്ടോ. 1:20 ആൻസറെങ്കിൽ 1:20 നമ്മുടെ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് അറിയോ? 1:20 11-നേക്കാൾ കുറവാണ്. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? 11:60 1:20 കുറയ്ക്കേണ്ടത് കേട്ടോ. ആ കാര്യം ഒന്ന് നോട്ട് ചെയ്യണം. അപ്പോൾ ആൻസർ എന്തായിരിക്കും വരിക? അങ്ങനെയാണെങ്കിൽ 10:40 ആൻസർ വരിക. ഓക്കെ, കാര്യം മനസ്സിലായല്ലോ. അപ്പോൾ അതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഇനിയും അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. താങ്ക് യു.